ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദു, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. ഇന്ന് നമ്മൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. കറന്റ് സിറ്റുവേഷനിൽ വളരെ റെലവെന്റും ആണ്. നമ്മുടെ ഒത്തിരി കുട്ടികൾക്ക് പനിയും ജലദോഷവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ പനിയും ജലദോഷമൊക്കെ മാറിയാലും ചുമ മാറാതെ നിൽക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഡ്രൈ ആയിട്ടുള്ള ചുമ, വരണ്ട ചുമ, അതും രാത്രിയിൽ കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാനും പറ്റുന്നില്ല, കഴിക്കാനും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പാരൻസിന് കംപ്ലൈൻസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് ഡിസ്കസ് ചെയ്യാം. എപ്പോഴാണ് നമ്മളത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ റെമഡീസ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. സിമ്പിൾ ആയ ടോപ്പിക്കാണ്, പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അറിയാനുള്ളത്, ഇപ്പൊ പടരുന്ന ഈ ചുമയുണ്ടല്ലോ, കൂടുതലായിട്ടും വൈറസ് ഉണ്ടാക്കുന്ന ചുമയാണ്. ഈ വൈറസ് എവിടെയായിരിക്കും? യൂഷ്വലി തൊണ്ടേനെ തുടങ്ങുമ്പോൾ ഒരു തൊണ്ടയ്ക്ക് ഒരു കിരിയിരിപ്പ്, ആ രീതിയിലായിരിക്കും തുടങ്ങുക. പിന്നെ രണ്ടാമത്തെ ലാരിങ്സ് എന്ന് പറയും. നമ്മുടെ ഈ ശബ്ദം ഉണ്ടാകുന്ന ഏരിയ അല്ലേ, നമ്മുടെ ശബ്ദം ഉണ്ടാക്കുന്ന വോക്കൽസ് ഉണ്ടാക്കുന്ന ആ ഒരു ഏരിയനെയൊക്കെയാണ് കൂടുതലായിട്ടും ബാധിക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് താഴേക്ക് ശ്വാസകോശത്തിനെയും ബാധിക്കുന്നുണ്ട്. പനിയും ജലദോഷമൊക്കെ മാറിയാലും ഇവിടെയുള്ള ഈ ഇറിറ്റേഷൻ കൊണ്ട് കുഞ്ഞിന് ചുമ വരും. അതും കിടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ മസിൽസിന്റെ ഒക്കെ കുറച്ചൊരു തളർന്ന പോലെ ആയിരിക്കും ജനറലി. ആ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഈ നമ്മുടെ നാവൊക്കെ ചിലപ്പോൾ പുറകിലേക്ക് ഇങ്ങനെ വീണ് പോകുന്ന രീതിയിൽ, അപ്പൊ അത് നോർമലി ഉണ്ടാവുന്നതാണ്. നമ്മളെല്ലാം ഇങ്ങനെ ഫ്ലോപ്പി ആയി കിടക്കുമ്പോൾ നമ്മുടെ നാവിന്റെ ഭാഗം കുറച്ചും ഇങ്ങോട്ട് പുറകിലേക്കായിരിക്കും. അപ്പൊ ഓൾറെഡി ഇവിടെ ഒരു ഇറിറ്റേഷൻ ഉള്ളപ്പോൾ ശ്വാസം പോവാനുള്ള ഏരിയ വളരെ കുറവായിരിക്കും. രണ്ടാമത്തത്, കുഞ്ഞുങ്ങൾക്ക് മൂക്കിന്റെ പുറകിലൊരു ദശയുണ്ട്, അഡിനോയിഡ്സ് എന്ന് പറഞ്ഞിട്ട്. അതും ഇടയ്ക്ക് വീർത്ത് വരാം. അപ്പൊ മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നതും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ വായയിലൂടെ ശ്വാസം എടുക്കുന്ന അളവും കുറവായിരിക്കും. അപ്പൊ കുട്ടിക്ക് ശ്വാസം എടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ചുമയായിട്ട് വരാം. രണ്ടാമത്തത് നമ്മൾ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയും. മൂക്കിന് പുറകുന്ന് മൂക്കൊക്കെ ബ്ലോക്ക് ആയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മൂക്കിന് പുറകുന്ന് ചെറിയ ദ്രാവകം, ഒരു ഡ്രോപ്പ് പോലെ തൊണ്ടയ്ക്ക് ഇറങ്ങും. നമ്മൾ ഉണർന്നിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ അതിങ്ങനെ കാർക്കിച്ചെടുത്ത് കളയാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഒന്നാമത് കാർക്കിച്ചെടുക്കാൻ അറിയില്ല, രണ്ടാമത് രാത്രിയാണ് ഇതിങ്ങനെ ഉണ്ടാവുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ ശ്വാസക്കുഴലിലേക്ക് പോയിട്ട് അതും ഒരു വല്ലാത്ത ചുമയായിട്ട് വരാം. മൂന്നാമത്തെ കാരണം, ഈ തൊണ്ടയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഇറിറ്റേഷൻസും ചുമയായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആസ്മ, അലർജി ഉള്ള കുട്ടികൾക്കും രാത്രി ആകുമ്പോൾ ഈ ചുമ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടെങ്കിലും നമ്മൾ എപ്പോഴും മറക്കാതിരിക്കാനുള്ള. കുഞ്ഞു മക്കളാണെങ്കിൽ നിങ്ങൾ കടല, മിക്സ്ചർ അങ്ങനെയൊക്കെ എന്തെങ്കിലും നട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തരിപ്പ് പോയിട്ടുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ നിർത്താതെയുള്ള ചുമ വരും. അപ്പോൾ ഒന്നാമത് കുഞ്ഞുങ്ങൾക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കരുത്. പിന്നെ ഇങ്ങനെ വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കുഞ്ഞിന് എപ്പോഴെങ്കിലും ഇത് കൊടുത്തതിൻ്റെ 1-2 ദിവസം കഴിഞ്ഞിട്ടാണോ അല്ല പിറ്റേ ദിവസമൊക്കെ ആണോ ഇത് തുടങ്ങിയത് എന്നുള്ളതൊന്ന് ഓർത്തിട്ട് ഡോക്ടറോട് അത് പറയുകയും വേണം കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇടയ്ക്ക് 1-2 ബൗട്ട്സ് ഓഫ് ചുമയുള്ളൂ കുട്ടി, അതർവൈസ് ഭയങ്കര ആക്റ്റീവ് ആണ്, കളിക്കുന്നുണ്ട്, ഭക്ഷണം വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെറിയ ചുമയ്ക്ക് നിങ്ങൾ കുറേ വറീഡ് ആവുകയും ടെൻഷൻ ആവുകയും മരുന്ന് മാറ്റി കൊടുക്കുകയും വേണ്ട. പക്ഷെ കുഞ്ഞിൻ്റെ അത് ഉറക്കത്തിന് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആക്കുന്നുണ്ട്, രാവിലെ കുഞ്ഞിന് എപ്പോഴും ഉറക്കം തൂങ്ങിയ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ആ ചുമ സീരിയസ് ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ അതിന് നമുക്ക് ഡോക്ടറെ കാണിക്കുകയും മരുന്നുകൾ കൊടുക്കുകയും ചെയ്യാം. പക്ഷെ നമ്മൾ ഓർക്കണം, അതെന്തായാലും ഒരു 1-2 ആഴ്ച എടുത്തിട്ടേ പതുക്കെ മാറുകയുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞിന് ഒത്തിരി തണുത്ത സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. അപ്പൊ ചിലപ്പോൾ ഈ ചുമ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇടയ്ക്ക് കൊടുക്കുന്ന വെള്ളമൊക്കെ ഒരു ഇളം ചൂടുവെള്ളത്തിൽ കൊടുക്കുക. കുളിപ്പിക്കേണ്ടത് ഞാൻ പറയില്ല, കാരണം ഒത്തിരി വേർപ്പൊക്കെ ആകുമ്പോൾ കുഞ്ഞിന് ഒട്ടും ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കുഞ്ഞിനെ കുളിപ്പിച്ചെടുക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഫുഡൊക്കെ തന്നെ ഇത്തിരി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം. ഒത്തിരി ഫുഡ് കൊടുത്താൽ അതുകൂടി കുഞ്ഞ് ഈ ചുമയുടെ കൂടെ ചുമച്ചു വരും, കുഞ്ഞ് തളരും, നമുക്ക് ഒത്തിരി വറിയാവും. അപ്പൊ സ്മോൾ ഫ്രീക്വന്റ് ഫീഡ്സ് ആയിട്ട് നമ്മൾ കൊടുക്കാനും നോക്കുക. പിന്നെ ഈ തേക്കുന്ന മരുന്നുകളൊന്നും നന്നേ ചെറിയ കുട്ടികൾക്കൊന്നും നിങ്ങൾ ഈ തൊണ്ടയിലും നെഞ്ചിലൊന്നും തേച്ചു കൊടുക്കാതിരിക്കുക. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഇല്ല. നമുക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ആവി പിടിപ്പിക്കാം. മുതിർന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് നോർമൽ രീതിയിൽ സ്റ്റീം ഇൻഹലേഷൻ ചെയ്യാം. അപ്പോൾ ഒരു ത്രോട്ടൊക്കെ ഒരു സുഖം കിട്ടും. ചെറിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നെബുലൈസ് ചെയ്യാം. അത് ഡോക്ടറോട് ഏത് മരുന്നാണ് വേണമെന്ന് ചോദിച്ചിട്ട് അതും ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ പോസ്റ്റ് നേസൽ ഡ്രിപ്പിൽ ശ്രദ്ധിക്കാനുള്ളത്, മൂക്കിൽ നിങ്ങൾക്ക് നെയ്സൽ ഡ്രോപ്സ് ഇട്ടിച്ചു കൊടുക്കുമ്പോൾ മൂക്കിന്റെ പുറകത്തെ ബ്ലോക്കും മാറും, ഈ നെയ്സൽ ഡ്രിപ്പും കുറയുമ്പോൾ കുട്ടിയുടെ ചുമയും കുറയും. നമ്മൾ വിചാരിക്കും മൂക്കടപ്പിന് വേണ്ടി മാത്രമാണ് മൂക്കിലിറ്റിക്കണം മരുന്ന്, പക്ഷെ കുഞ്ഞു മക്കൾക്ക് ഇങ്ങനെയുള്ള ചുമ കുറയാനും ഒരു തരത്തിൽ ഇത് സഹായിക്കും. പിന്നെ മൂക്കിൽ മരുന്ന് ഉറ്റിക്കുമ്പോൾ ചെവിയിലേക്ക് പോകുന്ന പ്രഷർ കുറയുകയും ചെയ്യും. അപ്പൊ ചെവിയിൽ നീരിറക്കം വരുന്നതും കുറയും കേട്ടോ. അപ്പൊ ചെറിയ രീതിയിൽ ജലദോഷം ചുമയുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങളുടെ കയ്യിൽ മരുന്നുണ്ടെങ്കിൽ അത് ഉറ്റിച്ചു കൊടുക്കുകയും ചെയ്യും. അത് ഡോക്ടർ പറഞ്ഞ മരുന്ന് തന്നെ ആവണേ, മാറ്റി വേറെ കുട്ടിക്ക് വാങ്ങിയ മരുന്നൊന്നും യൂസ് ചെയ്യരുത്. അതൊക്കെ എപ്പോഴും ദോഷം ചെയ്യുള്ളൂ. അപ്പൊ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, മരുന്ന് കൊടുക്കുക, ചുമ പതുക്കെ മാറുള്ളൂ എന്ന് വിചാരിക്കുക. ബട്ട് നമ്മൾ കുട്ടി തീരെ ഭക്ഷണം കഴിക്കുന്നില്ല, തീരെ ഉറങ്ങുന്നില്ല, ശ്വാസം വലിക്കുമ്പോൾ സ്പീഡിൽ ശ്വാസം വലിക്കുന്നു, വല്ലാതെ മുട്ടലുണ്ട്, തളർന്നു കിടക്കുന്നു, അപസ്മാരത്തിന്റെ ലക്ഷണങ്ങൾ കാണുന്നു, ചുണ്ടൊക്കെ നീല കളറാണ്, അങ്ങനെ എന്തെങ്കിലും കണ്ട ഉടനെ തന്നെ നമ്മളിത് വെച്ചുകൊണ്ടിരിക്കാന്ന് വിചാരിക്കരുത്.
തൊട്ടടുത്തുള്ള പീഡിയാട്രിഷ്യനെ കാണിക്കുകയും വേണം. വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.